ശബ്ദമില്ലാതായി. തളരരുതേ എന്ന് തകർന്നവരോട് പറയാൻ പേടി. ഈ മണ്ണിൽ ഒരു ദേശം വെണ്ണീറാവും നേരം ഈ മൗനം ക്രൂരതയാകും. ആ പിഞ്ചു മക്കളെ കൊന്നോർക്കൊപ്പം നമ്മളുമാവും. ശബ്ദമുയർത്തുക ജനങ്ങളെ, പ്രതികരിക്കുക ലോകമേ. ശബ്ദമുയർത്തുക ജനങ്ങളെ, പ്രതികരിക്കുക ലോകമേ. അരുതരുതേ അരുതരുതേ എന്നലറി വിളിക്കുക ലോകമേ. അരുതരുതേ അരുതരുതേ എന്നലറി വിളിക്കുക. കരയരുതേ എന്ന വാക്കിനർത്ഥമില്ലാതായി. തളരരുതേ എന്ന് തകർന്നവരോട് പറയാൻ പേടി. കരയരുതേ എന്ന വാക്കിനർത്ഥമില്ലാതായി. തളരരുതേ എന്ന് തകർന്നവരോട് പറയാൻ പേടി. ഈ മണ്ണിൽ ഒരു ദേശം വെണ്ണീറാവും നേരം ഈ മൗനം ക്രൂരതയാകും. ആ പിഞ്ചു മക്കളെ കൊന്നോർക്കൊപ്പം നമ്മളുമാവും. ശബ്ദമുയർത്തുക ജനങ്ങളെ, പ്രതികരിക്കുക ലോകമേ. ശബ്ദമുയർത്തുക ജനങ്ങളെ, പ്രതികരിക്കുക ലോകമേ. ചില രാവുകളിൽ നക്ഷത്രങ്ങൾ പോലും ഭയന്ന് മീതുറക്കാത്ത ഇടങ്ങളുണ്ട്. അവിടെ നിലാവില്ലാത്ത ആകാശത്തിനടിയിൽ ഒരു കിനാവിന്റെ ചിറകടി പോലും കേൾക്കാൻ കൊതിച്ച് കാതോർക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. നമ്മുടെ സ്വപ്നങ്ങളിൽ പറന്നുയരുന്ന പക്ഷികൾ അവരുടെ സ്വപ്നങ്ങളിൽ ഒരു മിസൈൽ ഭയന്ന് ചിറകൊതുക്കുന്നു. നമ്മുടെ പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങൾ അവർക്ക് വെറും ഭാവനയാണ്. കാരണം അവർക്ക് വായിക്കാൻ കഴിയുന്നത് കണ്ണുനീരിന്റെ ലിഖിതങ്ങളാണ്. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെട്ടത് കേവലം വീടുകളല്ല, മറിച്ച് അവരുടെ ബാല്യത്തിന്റെ വസന്തമാണ്. ആ വസന്തം തിരികെ ലഭിക്കാൻ, ആ പൂക്കൾ വീണ്ടും വിരിയാൻ നമ്മുടെ മനസ്സിലെ കാരുണ്യത്തിന് ഇനിയും എത്ര ദൂരം സഞ്ചരിക്കാനുണ്ട്. സമ്മാന പൊതികൾക്ക് പകരം ഭക്ഷണ പൊതികൾക്കായി കുട്ടികൾ കാത്തു നിൽക്കുന്ന ഒരു നാട്. വർണ്ണത്തോരണങ്ങൾക്ക് പകരം ചോരയുടുപ്പുകൾ തൂങ്ങിയാടുന്ന ഒരു നാട്. ദഫ്മുട്ടിന് പകരം കണ്ണീരിന്റെ നെഞ്ചുടുപ്പുകൾ കൂട്ടിമുട്ടുന്ന ഒരു നാട്. ഗാസ. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മുടെ മൗലിദുകൾ പടച്ചോന്റെ ദർബാറിലേക്ക് ഉയരില്ല കേട്ടോ. ഇവിടെ ധിക്കാരത്തിന്റെ ധാർഷ്ട്യത്വം കാണിച്ച ഫറോവ് എവിടെ? അധികാരത്തിന്റെ ഹുങ്ക് കാണിച്ച നമ്രൂദ് എവിടെ? ഹുങ്കിന്റെ തലയെടുപ്പ് കാണിച്ച ഫിറഔൻ എവിടെ? അബ്രഹത്തിന്റെ ആനപ്പടക്ക് മേൽ വർഷിച്ച തീ കല്ലുകളുമായി അബാബിൽ പക്ഷികൾ പറന്നു വരും കേട്ടോ. ഈന്തപ്പനകൾ നിലം പൊത്തിയതുപോലെ ജൂദായിസത്തിന്റെ സകല പടക്കോപ്പുകളും നിലം പൊത്തും. 313 പേർക്കായി ഇറങ്ങിയ മാലാഖ കൂട്ടം അവർക്കായി പറന്നിറങ്ങാതിരിക്കില്ല. ഒലീവ് പൂക്കും, ഗാസ ചിരിക്കും. ഇല്ല ഖുദ്സ്, നിന്റെ മക്കൾ ചിരിക്കാതെ ഈ ലോകം അവസാനിക്കില്ല എന്ന് തകർന്നവരോട് പറയാൻ